ജനി ഇന്നെന്താണ് കാപ്പിക്ക് കടി? കാപ്പിക്ക് ഞാൻ ഇന്നൊരു പരിപ്പോടെ റെഡി ആക്കിയതാണ്, പക്ഷെ അത് ഫ്ലോപ്പായി. ഇത് കണ്ടോ, ഇതന്നെ പരിപ്പോടെ കുഞ്ഞുങ്ങളോ? എന്താ ചെയ്യാനാ. പക്ഷെ കുഴപ്പമില്ല, ടേസ്റ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ സാധനം കുഞ്ഞായി പോയി കേട്ടോ. പരിപ്പോടൊക്കെ കുഞ്ഞുങ്ങൾ ഉണ്ടായ പോലെ ആയിപ്പോയി കേട്ടോ, കൊച്ചായി പോയത്. സാരമില്ല, നമുക്ക് കഴിക്കാനല്ലേ. എന്നാലും നിന്റെ എഫേർട്ടിനെ ഞങ്ങള് മാനിക്കുന്നു. കുഞ്ഞുതാ, അങ്ങനെയുള്ള താല്പര്യങ്ങളൊക്കെ ഉണ്ടല്ലോ നിനക്ക്. അതെ. അപ്പൊ ഇത് കാണുന്നവരെന്ന് പറയണേ, എങ്ങനെയാ ഈ പരിപ്പോടെ നമ്മൾ എണ്ണയ്ക്കാതെ വരുമ്പോ പൊട്ടാതെ തോന്നുന്നു. എന്റെ ഒത്തിരി പൊട്ടിപ്പോയി, അതെങ്ങനെയാന്ന് എനിക്ക് അറിയത്തില്ല. അപ്പം അറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്യണേ, അതെങ്ങനെ പൊട്ടാതെ നല്ല ഷേപ്പിൽ വരുന്നതെന്ന്. ഓക്കെ. അപ്പൊ അങ്ങനെ ഞങ്ങൾ ഒന്നായി കാപ്പിയും കുഞ്ഞൻ പരിപ്പോടെയും കൂടെ കഴിക്കട്ടെ.